സെക്ഷനിലെ ഫസ്റ്റ് ആക്ടിവിറ്റിയാണ് നമ്മൾ ട്രാൻസ്ഫറിങ് മീൻസ് ഫ്രം ജഗ് ടു ജഗ് എന്നാണ് ഈ ആക്ടിവിറ്റിയുടെ നെയിം വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളുടെ മാറ്റ് ഉണ്ട്, ഒരു ട്രേയിൽ 2 ജഗ്സ് ഉണ്ട്. അത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള ജഗിൽ നമ്മൾ കാണുന്നത് നമ്മളുടെ ഡ്രൈ പോറിങ്ങിന് ഉപയോഗിക്കുന്ന ബീൻസ് ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പോർ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ റൈറ്റ് ഹാൻഡിൻ്റെ സപ്പോർട്ടീവ് ഫിംഗേഴ്സ് ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ഈ ഒരു ജഗ്ഗിൻ്റെ ഹാൻഡിലേക്ക് വെച്ച് ചെറുതായിട്ട് ഫോൾഡ് ചെയ്യുന്നു. ദെൻ തമ്പ് നമ്മൾ ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യുന്നു. വളരെ സ്ലോലി നമുക്കിത് ഈസി ആയിട്ട് ഉയർത്താൻ കഴിയുന്നുണ്ട്. ഉയർത്തിയതിന് ശേഷം നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ഹാൻഡ് ഉപയോഗിച്ചു അവിടെ 2 ഫിംഗർ സപ്പോർട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ കയ്യിലുള്ള ജഗ്ഗിൽ നിന്നും ബീൻസ് നമ്മൾ പോർ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷം നമ്മളിത് വീണ്ടും സപ്പോർട്ടോട് കൂടി തന്നെ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. ദെൻ റിമൂവ് ദ ഫിംഗേഴ്സ്, ദെൻ തം സപ്പോർട്ട് ഫിംഗേഴ്സ് ഓൾസോ. അപ്പം നമ്മളിപ്പോൾ 1 സൈഡിലുള്ള ജഗ്ഗിലേക്ക് നമ്മൾ പോർ ചെയ്ത് കഴിഞ്ഞു. ഈ ആക്ടിവിറ്റി നമ്മളിപ്പോൾ ഒരു ഹാഫ് പോർഷനാണ് കംപ്ലീറ്റഡ് ആയിട്ടുള്ളൂ. ഇനി നമ്മളിത് ഫുൾ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ പോർ ചെയ്തത് വീണ്ടും നമ്മളുടെ മെയിൻ ജഗ്ഗിലേക്ക് തന്നെ വീണ്ടും ഇടാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളുടെ സപ്പോർട്ടീവ് ഫിംഗേഴ്സ് തം നമ്മളിത് ഉയർത്തി ശേഷം നമ്മളുടെ സപ്പോർട്ടീവ് ഫിംഗേഴ്സ് അവിടെ കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിലേക്ക് പോർ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളിതിനകത്ത് ഫുള്ള് നമ്മളുടെ ജഗ്ഗിലേക്ക് പോർ ചെയ്തിട്ടുണ്ട്. ഇത് വീണ്ടും ഇവിടെ വെക്കാം. സ്ലോലി നമ്മളുടെ ഫിംഗേഴ്സ് റിമൂവ് ചെയ്യാം. അപ്പം നമ്മളുടെ ആക്ടിവിറ്റി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ട്രേ ഇതുപോലെ നമ്മളെടുത്ത് നമ്മളുടെ ആ ഒരു സ്പേസിലേക്ക് കറക്റ്റായിട്ട് തിരികെ വെക്കുന്നതോടുകൂടി നമുക്ക് ഈ ആക്ടിവിറ്റി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി എന്ന് പറയാം. ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രാക്ടിക്കൽ ലൈഫ് എക്സസൈസിലൂടെ കുട്ടികൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഡെവലപ്മെൻറ്റ് ഓഫ് ഓർഡർ, കോൺസെൻട്രേഷൻ, ഐ ആൻഡ് ഹാൻഡ് കോർഡിനേഷൻ, ഇൻഡിപെൻഡൻസ്, ഫൈൻ ആൻഡ് ഗ്രോസ് മോട്ടോർ സ്കിൽസ്, ജഡ്ജ്മെൻറ്റ് ഓഫ് സ്പേസ് ആൻഡ് വോളിയം, കെയർ ഓഫ് എൻവയോൺമെൻറ്റ് എന്നിവയിലും കുട്ടികൾ വികാസം നേടുന്നു.